എഞ്ചിൻ സിലിണ്ടറിലേക്ക് എത്തുന്ന എയർ ഫ്യൂൽ മിക്സ്ചർ പിസ്റ്റൺ കംപ്രസ് ചെയ്യുകയും സ്പാർക്ക് പ്ലഗിൽ നിന്ന് ഉണ്ടാകുന്ന സ്പാർക്ക് മൂലം എയർ ഫ്യൂൽ മിക്സ്ചർ കത്തുകയും കൺട്രോൾഡായി സ്മൂത്തായി ഫ്യൂൽ കത്തുകയും എഞ്ചിനിൽ പവർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ നോക്കിങ്ങിൽ സംഭവിക്കുന്നത് സ്പാർക്ക് പ്ലഗിൽ നിന്ന് സ്പാർക്ക് ഉണ്ടാവുന്ന സ്ഥലത്ത് നിന്ന് ഫ്യൂൽ കത്തുന്നതിനോടൊപ്പം തന്നെ കമ്പഷൻ ചേമ്പറിലെ മറ്റു ഭാഗങ്ങളിലും ഫ്യൂൽ അൺഈവനായി തനിയെ കത്താൻ തുടങ്ങും. അങ്ങനെ അൺകൺട്രോൾഡായി ഫ്യൂൽ കമ്പഷൻ ചേമ്പറിൽ കത്തുകയും ചെയ്യും. എഞ്ചിൻ നോക്കിംഗ് സംഭവിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ശബ്ദം എഞ്ചിനിൽ നിന്ന് വരുന്നത്.